രാവിലെ 10 മണിക്ക് അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. വഴിയിൽ കാർപ്പറ്റ് മ്യൂസിയം കാണുന്നു. ബാക്കു നഗരത്തിന് തെക്കായി 67 കിലോമീറ്റർ അകലെയുള്ള മഡ് വോൾക്കാനോ എന്ന അപൂർവ കാഴ്ച കാണുന്നതിനാണ് ഈ യാത്ര. വഴിയിൽ കാണുന്നത് ബാക്കു മോസ്ക്. വഴിയിൽ വലിയ ഉപ്പ് തടാകങ്ങളും കാണാം. പകുതിയിൽ ഉപേക്ഷിച്ച വലിയൊരു ഭവന നിർമ്മാണ പദ്ധതിയാണ് ഇക്കാണുന്നത്. പുതിയതും പഴയതുമായ അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങൾ കാണുന്നു. ഇക്കൂട്ടത്തിൽ സോവിയറ്റ് കാലത്ത് നിർമ്മിക്കപ്പെട്ട ഹൗസിംഗ് കോംപ്ലക്സുകളും കാണാം. കാണാൻ ഒരുപോലെയാണെങ്കിലും ഇവ തമ്മിൽ ഉള്ളിലുള്ള സൗകര്യങ്ങളുടെ കാര്യത്തിൽ വളരെ അന്തരമുണ്ട്. ഉദ്ദേശം 45 മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ബസ് ഗോബുസ്ഥാൻ എന്ന ചെറുഗ്രാമത്തിലെത്തി. അവിടുള്ള ഒരു കടയിൽ കയറി വെള്ളമോ ജ്യൂസോ പഴങ്ങളോ വാങ്ങാം. അവിടെ പഴയ റഷ്യൻ ലാഡ ടാക്സി കാറുകളുമായി പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഡ്രൈവർമാർ നിൽക്കുന്നുണ്ടാകും. ഗോബുസ്ഥാനിൽ നിന്നും കല്ലും ചെളിയും കുഴികളും നിറഞ്ഞ തികച്ചും പരുക്കൻ വഴികളിലൂടെ മഡ് വോൾക്കാനോ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്ക് പോകുവാൻ ആ കാറുകൾക്കോ അല്ലെങ്കിൽ ലാൻഡ് ക്രൂയിസർ പോലുള്ള വാഹനങ്ങൾക്കോ മാത്രമേ കഴിയൂ. ടാറിട്ട റോഡിലൂടെ കുറച്ചു ദൂരം ഓടിക്കഴിയുമ്പോൾ പിന്നെ പരുക്കൻ വഴികളിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ ഡ്രൈവർ ഉച്ചത്തിൽ അസർബൈജാനി സംഗീതം കേൾപ്പിച്ചുകൊണ്ട് കാർ പായിക്കുകയാണ്. ഇടയ്ക്കിടെ ഡ്രൈവർ ചങ്ങാതി ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു. ഷൂമാക്കർ എന്നത് മാത്രം മനസ്സിലാകുന്നു. അതായത് താൻ ഷൂമാക്കറിനെ പോലെ അല്ലേ വാഹനം ഓടിക്കുന്നത് എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. സീറ്റ് ബെൽറ്റുകളില്ലാതെ ഡോറുകൾ ഏത് നിമിഷവും തുറന്നു പോകാം എന്നുള്ള ഭയത്തിലാണ് ഞങ്ങൾ 4 പേർ വാഹനത്തിനുള്ളിൽ ഇരിക്കുന്നത്. അതിനിടയിൽ ക്യാമറ ഒരു കൈകൊണ്ട് പിടിച്ചിരിക്കുന്നു. പുറകിലിരിക്കുന്ന പോർച്ചുഗീസ് ദമ്പതികൾ ഒന്നും മിണ്ടുന്നില്ല. 15 മിനിറ്റുകൾ ഓടിക്കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. ഭൂമിയിലെ തന്നെ അത്യപൂർവമായ കാഴ്ചയുള്ളിടം. ലോകത്തിൽ ഏകദേശം 1000 മഡ് വോൾക്കാനോ അല്ലെങ്കിൽ ചെളി അഗ്നിപർവ്വതങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. അതിൽ 400 എണ്ണം അസർബൈജാനിലാണ്. ഈ അഗ്നിപർവ്വത മുഖങ്ങളിലൂടെ ചെളിയും വാതകവും ഭൂമിയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ഭൂമിയുടെ വരദാനമായ ഈ ചെളി ചർമ്മശോഭയ്ക്ക് വളരെ നല്ലതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ എത്തുന്ന സഞ്ചാരികൾ ഈ ചെളി വാരി മുഖത്ത് പൂശുകയും കുപ്പികളിൽ ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വലിയ വോൾക്കാനോകളുടെ ചെളി പ്രവാഹത്തിൽ കിടന്ന് കുളിക്കുന്നവരുണ്ട്. എന്നാൽ ഇത് അതിമാരകമായ വിഷാംശം അടങ്ങിയ ചെളി ആയതിനാൽ അങ്ങനെ ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ ടൂർ ഗൈഡ് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുന്നത്. കൈകൾ കൊണ്ട് തൊട്ടുനോക്കിയാലും അത് കഴുകിക്കളയണമെന്നാണ് നിർദ്ദേശം. കുമിളകൾ പൊട്ടി പുറത്തേക്ക് വരുന്ന വാതകം നമ്മുടെ പാചകവാതകം തന്നെയാണ്. തീപ്പെട്ടി ഉരച്ച് അതിനു മുകളിൽ കാണിച്ചാൽ ചെറിയ രീതിയിൽ തീ പടർന്നു കത്തുന്നതായി കാണാം. ശക്തമായ കാറ്റുണ്ടായിരുന്നതിനാൽ ആ ദൃശ്യം ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞില്ല. ആ വാതകം അടുത്തു നിന്നുകൊണ്ട് ശ്വസിക്കരുതെന്നും ഗൈഡ് മുന്നറിയിപ്പ് നൽകുന്നു. കാസ്പിയൻ കടലിലെ ആവാസമില്ലാത്ത ചെറിയ ദ്വീപുകളിലുള്ള മഡ് വോൾക്കാനോകളിൽ നിന്നും തീ പടർന്നു കത്തുന്ന ദൃശ്യങ്ങൾ യൂട്യൂബിൽ തിരഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും.
വളരെ അപൂർവമായ ഭൂമിയുടെ ഈ പ്രതിഭാസം കണ്ടുകഴിഞ്ഞ് ഞങ്ങൾ മടക്കയാത്ര ആരംഭിക്കുകയാണ്. അസർബൈജാൻ എന്ന നാടിൻ്റെ മറ്റ് അത്ഭുതങ്ങൾ കാണാൻ.